ആ മച്ചാനെ, ഇനി ഒരു 1.5 മാസം നമുക്ക് വീട്ടിൽ വിശ്രമിക്കാം കേട്ടാ. വാ, ഇറങ്ങിക്കോ, വാ. നമസ്കാരം. നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി മണ്ഡലത്തിൽ കരുമാലൂർ മൃഗാശുപത്രിയിലാണ് കേട്ടോ. നമ്മളുടെ കുഞ്ഞാപ്പു, ജൂനിയർ കുഞ്ഞാപ്പു ഒരു പണി അങ്ങോട്ട് പറ്റിച്ച്. അറിയാലോ, 2 ബാർബറി മുട്ടന്മാർ, ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവുമാർ, നല്ല കുരുത്തക്കേടാണ്. അപ്പോൾ ഓടി കളിച്ചത് ഏതോ പലകയുടെ അടിയിൽ കൊണ്ടുപോയി കാല് വെച്ച് ലോക്കാക്കി പോന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ നോക്കിയപ്പോഴാണ് കാലെന്തായാലും ഒടിഞ്ഞിട്ടുണ്ട്. പാവം നല്ല വേദന എടുത്താണ് നിൽക്കണത്. ഇന്നലെ വൈകുന്നേരം വരെയും കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു ഞൊണ്ടൽ പോലെ ഉണ്ടായുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ രാവിലെ ഫാമിൽ ഒന്ന് പരിശോധിച്ചപ്പോൾ ആളുടെ കാല് ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ചെറുതായിട്ടല്ല, നല്ല രീതിയിൽ തന്നെ പൊട്ടലുണ്ട്. അപ്പോൾ എന്തായാലും പ്ലാസ്റ്റർ ഇടണം എന്ന് പറഞ്ഞ്, അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു വടി, റീപ്പർ എന്തെങ്കിലുമൊക്കെ കെട്ടി വെച്ചിട്ട് പ്ലാസ്റ്റർ പരീസും ഇതൊക്കെ വാങ്ങി ചെറിയ രീതിയിലൊക്കെ നമ്മളുടെ ഫാമിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ തവണ ഫാമിൽ ഒരു സാധനവും ഇല്ലാതായിപ്പോയി. അപ്പോൾ രാവിലെ തന്നെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ മനസ്സിലായതേ, പൊതുവേ കർഷകർക്കിടയിൽ ഒരു ഭൂരിഭാഗം ശതമാനം ഹോസ്പിറ്റലുകളിൽ നിന്ന് ഒരു നല്ലൊരു പെരുമാറ്റമല്ല കിട്ടാറ് എന്നുള്ള പൊതുവായി ഇതുണ്ട്. പക്ഷേ കരുമാലൂരുള്ള ഈ ഒരു മൃഗാശുപത്രിയിൽ വന്നപ്പോൾ എന്തായാലും നല്ലൊരു സ്വീകരണവും നല്ലൊരു പെരുമാറ്റമാണ് ഇവിടുത്തെ ഡോക്ടറിൻ്റെ നിന്നും സ്റ്റാഫിൻ്റെ നിന്നും നമുക്ക് കിട്ടിയത്. അവരതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ, പറഞ്ഞു തരാൻ ഒക്കെ ചെയ്ത്, പിന്നെ എന്താണ് അത് ക്ഷമയോടുകൂടി അതിനെ ചെയ്യാനുള്ളൊരു മനസ്സും ആ ഡോക്ടർ കാണിച്ച്. എന്തായാലും നല്ല രീതിയിൽ പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. അത് ഇപ്പോൾ നമ്മൾ ഒരു റീപ്പർ അപ്പുറത്തൊരു മരത്തിൻ്റെ കടയിൽ നിന്ന് പോയി 2 റീപ്പറിൻ്റെ കഷ്ണം വാങ്ങി, അതിൻ്റെ ഒപ്പം ബാൻഡേജ് 2 റോളും വാങ്ങി, പ്ലാസ്റ്റർ പാരീസിൻ്റെ ഒരു പാക്കറ്റും വാങ്ങിയിട്ട് സാധനം താളനൊക്കെ എടുത്തിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പ്ലാസ്റ്റർ ഡോക്ടർ ഇട്ട് തന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഒരു 1.5 മാസത്തേക്ക് ആളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കണതേ. ആളെന്തായാലും നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് ഇനിയിപ്പോൾ ഒരു 1.5 മാസം നമ്മളുടെ വീടിൻ്റെ അകത്തുണ്ടാവും. ഓക്കെ.